ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കിസ്വാ ചാനലിന് വേണ്ടിയിട്ട് കംദത്ത് അബ്ദുൽ ജബ്ബാർ മുട്ടക്കറിയൊക്കെ ഉണ്ടാവും. എല്ലാവരും എനിക്ക് ഷെയർ ലൈക്കൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാനങ്ങനെ പാചകത്തിൻ്റെ കേട്ടിട്ടല്ല എനിക്ക് ശീലം, അതേ ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് വീഡിയോ തുടങ്ങിയിട്ട് നാട്ടൊക്കെ പിടിക്കുന്ന അതിലുള്ള പരിചയ കുറവൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും ക്ഷമിച്ച് എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ബെൽ ബട്ടണൊക്കെ അമർത്തണം. എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്നര 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. മുട്ടക്കറിയാണ് വെക്കണത്. ഇതേ 1 ടീസ്പൂൺ ഇഞ്ചി, 1/2 ടീസ്പൂൺ പിന്നെ അപ്പം തന്നെ വെളുത്തുള്ളി 1 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഒരു കൈയോടെ ചൂട്ടിയതേ. മറ്റേ സ്റ്റാൻഡി കുത്തി പിടിച്ച് ഒടിച്ച് കളഞ്ഞു. വേറെപ്പോൾ 2 ദിവസമായിട്ട് ഒരു കൈയാണ് ഷൂട്ട് ചെയ്യണത്. മൊബൈലൊക്കെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് പേരെ കുട്ടി ഒടിച്ച് കളഞ്ഞു. ചെറിയ 2 സവാള, ഇച്ചിരി തേങ്ങാപ്പാലും ചേർത്തണില്ല. പതിനഞ്ച് ചെയ്യുന്നത് പിരിയമുളക് പൊളിച്ചിടുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നത് കുഴിച്ചിട്ട് പിരിയമുളകിൻ്റെ കുരു കൊണ്ടെന്ന്, മുളക് ഞാൻ പൊടിക്കാൻ വാങ്ങിക്കാറുണ്ട് പിരിയമുളക്. അപ്പം അതിൻ്റെ കുരു കൊണ്ടെന്ന് കുറച്ച് കുരു എടുത്ത് പാവിയിട്ട് അതിൽ മുളച്ചതാണ്. ഉപ്പ്, ചെറിയ മുട്ടയിന് വെക്കണത്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, ഷെയർ ചെയ്യണം, ബെൽബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കണ പോലത്തെ ഒരു കറി തന്നെയാണ് അത്. പ്രത്യേകമൊന്നുമില്ല, എനിക്ക് അറിയണ പോലെ ഞാൻ ചെയ്യണം. ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ മുട്ടക്കറി. പിന്നെ ചിലവർ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്. തേങ്ങാപ്പാലോട് ഒഴിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകാരം ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാശ്മീരി മുളകും പൊളിച്ചിട്ടുണ്ട്, നാടൻ പച്ചമുളക് വേറെ പൊളിച്ചിട്ടുണ്ട്. 2 തരം മുളക് ഇട്ടുണ്ട്.
നമുക്ക് തക്കാളി അരച്ചിട്ട് ഒഴിക്കാം. പച്ചച്ചോള മാറാൻ നേരത്തെ ഒഴിക്കണം. അല്ലെങ്കിൽ തക്കാളിക്ക് ഒരു പച്ചക്കൊട്ടുണ്ടാവും. വെള്ളം ഒന്നര ടീ സ്പൂൺ മല്ലിപ്പൊടി, സാദാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊന്നിച്ചിടണം. കാശ്മീരി മുളക് പൊടി അര ടീ സ്പൂണ്, ഗരം മസാല ചെറിയ കുഞ്ഞി അര ടീ സ്പൂണ്, മല്ലിപ്പൊടി ഒന്നര ടീ സ്പൂണ്, മുളക് പൊടി ഒരു ടീ സ്പൂൺ. ഓൾറെഡി പച്ചമുളക് കുറച്ചിട്ടിട്ടുണ്ട് കൂടെ, അത് വേരു ആൾക്ക് ആർക്കും ഇഷ്ടമല്ല. അതിൻ്റെ വേരി ചെയ്യണം. കുറച്ച് വെള്ളം ഷൂട്ടിന് വേണ്ടി കഴിച്ച് ചെയ്യണതല്ല, ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കഴിച്ച് ഉണ്ടാക്കണമാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ കറി ചപ്പാത്തി മുട്ടക്കറിയും. അപ്പം ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായ നാടൻ കോഴി മുട്ട. ഞങ്ങളെ വീട്ടിൽ കോഴികളുണ്ട്, കരിങ്കോഴിയുണ്ട്. കരിങ്കോഴി അഞ്ചെണ്ണുള്ളൂ. പിന്നെ നാടൻ കോഴി പത്തെണ്ണുണ്ട്. കുറേ കോഴികൾ ചത്തുപോയി മഴക്കാലന്മാർ. ഇപ്പോഴും ഷൂട്ട് ചെയ്യണമായിരുന്നു. എന്നാലും എനിക്കൊന്ന് ഇതിങ്ങനെ എന്നോട് എല്ലാവരും പറയാറുണ്ട്, റംലത്താക്ക് ഒരു ഇതൊക്കെ അറിയണമല്ല, പിന്നെ പാട്ട് പാടണതല്ലേ, പാട്ട് എഴുതണതല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പോൾ റംലത്തെ പാട്ട് പാടി യൂട്യൂബിലിടാൻ പറഞ്ഞു. അങ്ങനെ കിസ്വ ചാനൽ തുടങ്ങിയതല്ല. അതിന് മുന്നേ ഞാൻ കിസ്വ ചാനൽ തുടങ്ങിയിട്ട് ചാനലല്ല കിസ്വ ഒരു പ്രോഡക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഡ്രസ്സുകൾ, സാമ്പാർ പൗഡർ, ചട്നിപ്പൊടി, അച്ചാർ, പിന്നൊരു 10-12 തരം കൂട്ടുന്ന ഒരു ചുക്ക് കാപ്പിപ്പൊടി ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് കടയിൽക്കും കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം മുടി വെക്കട്ടെ. കടയിലും കൊടുക്കണുണ്ട്. കടയിലും കൊടുക്കണ ഡ്രസ് മെറ്റീരിയൽസ് ഉണ്ട്. ഞാൻ ചെയ്യുന്നത്
അവരെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉപ്പിട്ട് കുഴച്ചിട്ട് കുഴച്ച് വെച്ച ചപ്പാത്തിന് വേറൊന്നും ചെയ്തിട്ടില്ല. ഉപ്പും പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തതാണ്. പിന്നെ 5 മിനിറ്റ് കുഴച്ച് വെച്ച് എന്നിട്ട് ഞാൻ പരത്തിയെടുത്തതാണ്. ചപ്പാത്തി ചുട്ടു തുടങ്ങാം. ചപ്പാത്തി ചപ്പാത്തി മുട്ടക്കറി പ്രോത്സാഹിപ്പിക്കണം എല്ലാവരും. ഇഷ്ടമായ ശരീരത്തിൽ ഉപ്പ് പച്ചവെള്ളത്തിൽ കുഴച്ചതാണ്. ഉപ്പും പച്ചവെള്ളം കുഴച്ച് 5 മിനിറ്റ് വെച്ചിട്ട് പരത്തി ചുട്ട ചൂടങ്ങളാണ്. സ്ഥിരം ഉണ്ടാക്കണം, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഞാൻ അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഞാൻ കിസ്വ ചാനൽ തുടങ്ങിയത്. ഓരോ പ്രൊഡക്റ്റ് പിന്നെ എല്ലാവരും പറഞ്ഞു എന്നോട് ഇത്ത പാട്ടൊക്കെ എഴുതുന്നതല്ല, പാട്ട് പാടുന്നതല്ല, പാടാൻ വലിയ രീതിയൊന്നുമില്ല, പക്ഷേ പാട്ട് എഴുതാറുണ്ട്. സൂപ്പർ ചപ്പാത്തി എൻ്റെ ഓണം പോണച്ച് പച്ചവെള്ളം മാത്രം ഇട്ടിട്ടുള്ളൂ. പച്ചവെള്ളം ഉപ്പും പുളി മാത്രം കുഴച്ച് 5 മിനിറ്റ് വെച്ചത്. വേറെ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല. മുട്ടക്കറി എന്തായി നോക്കാം. സൂപ്പർ ആയിട്ട് റെഡി ആയിട്ടുണ്ട് മുട്ടക്കറി. കാണിക്കാൻ പറ്റില്ല, ചപ്പാത്തി ഒന്നും കയ്യിൽ എല്ലാവരും പറഞ്ഞ അങ്ങനെ അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ കിസ്വ ചാനൽ തുടങ്ങിയത്. അതിന് മുന്നേ എനിക്ക് കിസ്വട 2 കൊല്ലമായി ഞാൻ പ്രൊഡക്റ്റ് തുടങ്ങിയിട്ട്. ഡ്രസ്സ് മെറ്റീരിയൽ, ഡ്രസ്സുകൾ, റെഡിമെയ്ഡ് ഡ്രസ്സുകൾ,
നെക്സ് തുണികൾ ശാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് രണ്ട് വർഷം കഴിഞ്ഞിപ്പോൾ. അങ്ങനെയാണ് പിന്നെ പാട്ടിക്ക് കടക്കാൻ കാരണം ഞാൻ 2018 ഉംറക്ക് പോയിരുന്നു. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം 2018 September 25 ഉംറക്ക് പോയി. October 10 തിരിച്ചു. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മൾ അവിടെ പോയതല്ലേ, അപ്പം അങ്ങനെ അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് പാട്ടുകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് കുറച്ച് പാട്ടുകൾ ഞാൻ എല്ലാ മാപ്പിളപ്പാട്ടുകളും എഴുതി വെച്ചിരുന്നത്. അപ്പോൾ അതിലൊരു പാട്ട് ഞാൻ ഒരു ചാനലിന് വേണ്ടി പാടിയിട്ടുണ്ടായി. അവർ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്, അത് വാട്സപ്പിലാണ് വന്നിരുന്നത്. വാട്സപ്പിലല്ല, ഫേസ്ബുക്കിൽ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായ പാട്ട് കുറേ ലൈക്കും ഷെയറൊക്കെ കിട്ടി. പിന്നെ അങ്ങനെയാണ് എല്ലാവരും പിന്നെ പറഞ്ഞ് തക്കതൊക്കെ അറിയേണ്ടതല്ലേ. അപ്പോൾ ഇത് ചെയ്യ് പ്രോത്സാഹനം. പിന്നെ ഞാൻ അതിനുശ അപ്പോൾ ഞാൻ എഴുതിയത് റസൂലിനെ കുറിച്ചുള്ളൊരു പാട്ട്. അപ്പോൾ അത് ഉളച്ചുണ്ട് കേട്ടോ, കാരണം മാത്രത്തിൽ കരിഞ്ഞു സൂപ്പറായിട്ടുണ്ട്. അപ്പം തേങ്ങ ഇതുപോലെ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചപ്പാത്തിന്ന് ഉപ്പും പൊടിയും വെള്ളവും മാത്രം ഇട്ട് കുഴച്ചിട്ടുള്ള ഓയിൽ, അതൊന്നും ചെയ്തിട്ടില്ല. ഉപ്പും വെള്ളവും പൊടി പാകത്തിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് കുഴച്ച് 5 മിനിറ്റ് വെച്ചതിന് ശേഷം എനിക്കറിയണ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളെ വീട്ടിൽക്കുള്ള ആവശ്യത്തിനുള്ള സാധനം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലുണ്ടാവും എപ്പോഴും എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ, അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് വിടുന്നു. മുട്ടക്കറി ഉണ്ടാക്കിയത് കഴിച്ചിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എല്ലാരും ട്രൈ ചെയ്യാ, പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.